ഹലോ കുട്ടികളെ, നമുക്കിനി വെക്ടറിൻ 3D ഉണ്ടല്ലോ. ആ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഫോക്കസ് പോയിന്റ് പ്രകാരം പഠിക്കാനുള്ള ഫോർമുലാസ് പറഞ്ഞുതരാം. അതിൻ്റെ ഒന്നോ രണ്ടോ പ്രോബ്ലംസ് കൂടെ പെട്ടെന്നൊന്ന് ഡിസ്കസ് ചെയ്തുതരാം. ഓക്കെ, ഒന്ന് നിങ്ങൾക്ക് എക്സാമിന് പോയാൽ അറ്റൻഡ് ചെയ്യാൻ കണക്കിന് 3D പറഞ്ഞുതരാം. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു ലൈൻ, രണ്ട് ലൈൻസിനിടയിലുള്ള ഡിസ്റ്റൻസ്. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാലോ, സ്ക്യൂ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ചെയ്യേണ്ടത്. സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ് മാത്രം ഞാൻ സ്പെഷ്യൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരാം. ആവശ്യമുള്ളവർ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആ വീഡിയോ പഠിക്കുക. ആവശ്യമുള്ളവരെന്നല്ല, ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് അറിയാത്തവർ ഉറപ്പായി പഠിക്കാം. 100% ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു ലൈൻ ചോദിക്കും, 4 മാർക്കിന് അല്ലെങ്കിൽ 6 മാർക്കിന് ചോദിക്കും. ഓക്കെ, അത് അറിഞ്ഞൂടാത്തവർ എന്ത് ചെയ്യുക, പഠിക്കുക. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു ലൈൻ കണ്ടുപിടിക്കേണ്ട ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആയിട്ട് തരാം. ഓക്കെ, ആൻഡ് ദെൻ നമുക്ക് 3D പഠിക്കുമ്പോൾ 2 എണ്ണം പഠിക്കണം. ലൈനും പഠിക്കാനുണ്ട്, പ്ലെയിനും പഠിക്കാനുണ്ട്. ഫസ്റ്റ് ലൈനിൻ്റെ 2 ഇക്വേഷനാണ് നിങ്ങൾക്ക് ഫോക്കസ് പോയിന്റ് പ്രകാരം പഠിക്കാനുള്ളത്. ഇക്വേഷൻ ഓഫ് എ ലൈൻ പാസിംഗ് ത്രൂ എ പോയിന്റ്, ആ പോയിന്റ് ആണ് എ എന്ന് പറഞ്ഞ, ആൻഡ് പാരലൽ ടു എ ഗിവൺ വെക്ടർ. പാസ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്നിട്ടുണ്ട്. ഇപ്പം 0.256 ആണെങ്കിൽ നിങ്ങൾ അതിന് എ വെക്ടർ എങ്ങനെ എഴുതൂടാ, 2i 6j 2i + 5j + 6k എന്ന് എഴുതുക. അതാണ് വെക്ടർ എ എന്ന് പറഞ്ഞ. ഓക്കെ, ബി എന്ന് പറഞ്ഞ വെക്ടർ ഈ എ എന്ന് പറഞ്ഞ പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്ന വെക്ടറിന് പാരലൽ ആയിട്ട് തരുന്ന ഒരു വെക്ടറാണ് ബി എന്ന് പറഞ്ഞ വെക്ടർ. അപ്പൊ ബി എന്ന് പറഞ്ഞ വെക്ടർ പാരലൽ വെക്ടർ, ആ ക്വസ്റ്റ്യനിൽ പറയുന്ന പാരലൽ വെക്ടർ. അല്ലെങ്കിൽ ചില ക്വസ്റ്റ്യൻസിൽ ഇൻ ദ ഡയറക്ഷൻ ഓഫ് എ വെക്ടർ എന്ന് പറഞ്ഞ ഒരു വെക്ടർ തന്നിരിക്കും, അതാണ് വെക്ടർ ബി എന്ന് പറഞ്ഞ. അപ്പൊ പോയിന്റ് ആണ് എ, അതിന്റെ പാരലൽ വെക്ടർ ആണ് ബി. രണ്ടും തന്നിരുന്ന എന്താണ് വെക്ടർ ഇക്വേഷൻ ഓഫ് ലാൻ എന്ന് പറഞ്ഞാൽ വെക്ടർ ആർ ഈക്വൽ ടു എ പ്ലസ് ലാംഡ ബി. ഇതിൻ്റെ കാർട്ടീഷ്യൻ, ഇത് വെക്ടർ ഇക്വേഷൻ, ഇത് കാർട്ടീഷ്യൻ ഇക്വേഷൻ, കാർട്ടീഷ്യൻ ഇക്വേഷൻ, കാർട്ടീഷ്യൻ ഇക്വേഷൻ കണ്ടുപിടിക്കുന്ന ഫോർമുല. ഈ എ എന്ന് പറഞ്ഞ പോയിന്റ് ഈ 2, 5, 6 വെറുതെ എക്സാണ് പറയേ. ഈ 2 എന്ന് പറഞ്ഞാൽ x1, 5 എന്ന് പറഞ്ഞാൽ y1, 6 എന്ന് പറഞ്ഞാൽ z1. അതാണിത് x - x1 / a. ഈ എ എന്ന് പറഞ്ഞ, സപ്പോസ് ഞാൻ ഈ ബി എന്ന് പറഞ്ഞൊരു വെക്ടർ പറയാണ്, 2i + 9j + 8k. ഇതിൻ്റെ 2, 9, 8 ബി എന്ന് പറഞ്ഞ വെക്ടറിൻ്റെ കോ എഫിഷ്യൻസ് ഉണ്ടല്ലോ, അതാണ് എ ബി സി എന്ന് പറഞ്ഞ 2, 9, 8 ഫോർ എക്സാമ്പിൾ. ഓക്കെ, എ എന്ന് പറഞ്ഞ വെക്ടറിൻ്റെ കോ എഫിഷ്യൻസ് ഉണ്ട്, അതാണ് x1, y1, z1. അല്ലെങ്കിൽ ആ പാസ് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞില്ലേ, അതാണ് x1, y1, z1. പിടി കിട്ടിയോ? ഇനി അടുത്ത ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു വെക്ടറും പാരലൽ വെക്ടറും അല്ല തന്നിരിക്കുന്നത്, രണ്ട് പോയിന്റ് എന്നിട്ടുണ്ട് ഇങ്ങനത്തെ, രണ്ടും പോയിന്റാണ് തരുന്നത്. ഓക്കെ, എ എന്ന് പറഞ്ഞൊരു പോയിന്റും ബി എന്ന് പറഞ്ഞൊരു പോയിന്റ്, രണ്ട് പോയിന്റാണ് തന്നിരിക്കുന്നത്. ഒരു പോയിന്റും ഒരു പാരലൽ വെക്ടറും അല്ല തന്നിരിക്കുന്നത്, അതിന് പകരം എന്താണ്, രണ്ടും പോയിന്റാണ് തന്നിരിക്കുന്നത്. ഫൈൻഡ് ദ വെക്ടർ ഇക്വേഷൻ ഓഫ് എ ലൈൻ പാസിംഗ് ത്രൂ എ 2 പോയിന്റ്. നേരത്തെ 1 പോയിന്റ് ആൻഡ് പാരലൽ ടു എ ഗിവൺ വെക്ടർ എന്നായിരുന്നു. ഇവിടെ 2 പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്ന ലൈനിന്റെ വെക്ടർ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഫോർമുല ഇതാണ്. നിങ്ങളിതിൽ ഏതെങ്കിലും ഒരു വെക്ടർ ഇക്വേഷന് എ എന്ന് എടുക്കുക, a + λ × b - a. ഇതാണ് ഒരു ഫോർമുല. ദെൻ അതിൻ്റെ സെക്കൻഡ് ഫോർമുല മീൻസ് ഏതാണ്, കാർട്ടീഷ്യൻ ഫോർമുല പറഞ്ഞ, ഇതിന് x1, y1, z1 എന്ന് എടുത്താൽ ഇവന് x2, y2, z2 എന്ന് എടുക്കുക. അത് ഈ ഫോർമുലയെ കൊടുക്കുക, x - x1 / x2 - x1. ക്ലിയർ? ഇതിൻ്റെ ഒരു പ്രോബ്ലം ഞാൻ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 പോയിന്റ് കൂടെ പാസ് ചെയ്യുന്നല്ല എൻ്റെ ചെയ്തിട്ടുണ്ട്. സോ അത് ഞാൻ ഇന്ന് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇതിൻ്റെ ഒരു പ്രോബ്ലം ഞാൻ തരും. പിടി കിട്ടിയോ? മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഫോർമുലാസ് മാത്രം ഡിസ്കസ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് വെറുതെ. നെക്സ്റ്റ് പ്ലെയിൻ ഇക്വേഷൻ ഓഫ് എ പ്ലെയിൻ. ഒരു പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സർഫസ് ആണ് കേട്ടോ പ്ലെയിൻ, ഇതൊരു പ്ലെയിനാണ്, നമ്മളിങ്ങനെ അതല്ല പ്ലെയിൻ എന്ന് പറഞ്ഞാൽ, പ്ലെയിൻ മീൻസ് എ സർഫസ് കേട്ടോ. ഇക്വേഷൻ ഓഫ് എ പ്ലെയിനിൻ്റെ ഫോർമുല, വെക്ടർ r - a, എ എന്ന് പറയുന്ന പാസ് ചെയ്യുന്ന പോയിന്റ്, പ്ലെയിനിൻ്റെ അകത്തുള്ള ഒരു പോയിന്റ് ആണ് ആരെന്ന് പറഞ്ഞാൽ എ, ആ പ്ലെയിന് പെർപ്പൻഡിക്കുലർ ആയിട്ടുള്ള ഒരു വെക്ടറാണ് എൻ എന്ന് പറഞ്ഞാൽ, വെക്ടർ എൻ എന്ന് പറഞ്ഞാൽ പെർപ്പൻഡിക്കുലർ വെക്ടർ. അപ്പോൾ r - a · n = 0, ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ എഴുതി വെച്ചാൽ മതി കേട്ടോ. ഇതാണ് വെക്ടർ ഇക്വേഷൻ. വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല ഈ പ്ലെയിനിൻ്റെ വെക്ടർ ഇക്വേഷൻ, പ്ലെയിനിൻ്റെ കാർട്ടീഷ്യൻ ഇക്വേഷൻ വേണം നോക്കുക. a × x - x, ഈ എ ബി സി എന്ന് പറയുന്നത് ഈ പെർപ്പൻഡിക്കുലർ വെക്ടറിൻ്റെ കോ എഫിഷ്യൻസാണ്. സപ്പോസ് ഈ പെർപ്പൻഡിക്കുലർ വെക്ടർ 2y + 9j + 8k ആണ് ഈ എൻ എന്ന് പറഞ്ഞ പെർപ്പൻഡിക്കുലർ വെക്ടർ എങ്കിൽ അതിൽ 2, 9, 8 ആണ് എ ബി സി ആയിട്ട് വരുന്നത്. പാസ് ചെയ്യുന്ന ഒരു പോയിന്റ് ഞാൻ പറഞ്ഞില്ലേ, പ്ലെയിനിലുള്ള ഒരു പോയിന്റ് തന്നിരിക്കും, അതാണ് x1, y1, z1 എന്ന് പറഞ്ഞാൽ. നിങ്ങൾ പേടിക്കണ്ട, പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. ആൻഡ് എൻ്റെ മനസ്സ് പറയുന്നത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു പ്ലെയിനിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ആ പ്ലെയിനിൽ 3 പോയിന്റ് വന്നിട്ടുണ്ട്, പ്ലെയിനിൽ 3 പോയിന്റ്സ് വന്നിട്ടുണ്ട് എങ്കിൽ പ്ലെയിനിൻ്റെ ഇക്വേഷൻ വെക്ടർ ഫോം ഉണ്ട്. വെക്ടർ പഠിക്കണ്ട, കാർട്ടീഷ്യൻ പഠിച്ചാൽ മതി, കാർട്ടീഷ്യൻ ഇക്വേഷൻ പഠിച്ചാൽ കേട്ടോ. ഒരു പ്ലെയിനിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞു, പാസിംഗ് ത്രൂ 3 നോൺ കൊളീനിയർ പോയിന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെക്ടർ ഫോം തരുന്നില്ല, കാർട്ടീഷ്യൻ മാത്രമേ തരുന്നുള്ളൂ. ഫോർമുല ഇതാണ് x - 3 പോയിന്റ്, ഒരു പോയിന്റ് x1, y1, z1, അടുത്ത പോയിന്റ് x2, y2, z2, അടുത്ത പോയിന്റ് x3, y3, z3. ഇപ്പിടി കിട്ടിയല്ലോ.
അപ്പോൾ ഇതാണ് ഫോർമുല. എക്സ് മൈനസ് എക്സ് വൺ വൈ മൈനസ് വൈ വൺ ഇസഡ് മൈനസ് സെഡ് വൺ ഇത്രയും എക്സ് ടു മൈനസ് എക്സ് വൺ വൈ ടു ഇസഡ് ടു മൈനസ് സെഡ് വൺ എക്സ് ത്രീ മൈനസ് എക്സ് വൺ വൈ ത്രീ മൈനസ് വൈ വൺ ഇസഡ് ത്രീ മൈനസ് ഇസഡ് വൺ ഇൻ്റെ ഡിറ്റർമിനൻ്റ് എടുക്കുക ഈക്വൽ ടു സീറോ ഇക്വൽ ടു. അപ്പോൾ ഇവിടെ ഒരു എക്സിൻ്റെ വൈൻ്റെ ഇസൻ്റെ ടേമിൽ ഒരു ഇക്വേഷൻ കിട്ടും. അതാണ് ഇക്വേഷൻ ഓഫ് പ്ലെയിൻ പാസിംഗ് ത്രൂ ത്രീ നോൺ കൊളീനിയർ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരേ ലൈനിൽ കിടക്കാത്ത പോയിന്റ്സാണ് നോൺ കൊളീനിയർ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ. പിടി കിട്ടിയോ കുട്ടികളെ? അപ്പോൾ ഇത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നു. ആക്ച്വലി ഇത് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അതിൻ്റെ കൂട്ടത്ത് ഇതും കൂടെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇത് മനസ്സിലായോ? പിടി കിട്ടിയോ? ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ഉറപ്പായിട്ട് ചോദിക്കും, 100%. അത് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ ഇതിൽ എഡിറ്റ് ചെയ്യുന്നില്ല. ഞാൻ ഓൾറെഡി രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ഒന്ന് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചു കാണും. പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് തരും. അത് പഠിക്കാതെ പോകരുത്, ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, 100% ഉണ്ട്, പഠിക്കണം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മേ ബി ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു പ്രോബ്ലം കൂടി ഇപ്പം ചെയ്തുതരാം, രണ്ട് പ്രോബ്ലം ഇപ്പം ചെയ്തുതരാം. ഓക്കെ ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനായി. ക്വസ്റ്റ്യൻ മേ ബി നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും പറഞ്ഞുതരാണ്. ഫൈൻഡ് ദ വെക്റ്റർ ആൻഡ് കാർട്ടീഷ്യൻ ഇക്വേഷൻ ഓഫ് ദി ലൈൻ പാസിംഗ് ത്രൂ ദി പോയിന്റ്. പാസ് ചെയ്യുന്ന പോയിന്റ് വന്നിട്ടുണ്ട്, വിച്ച് ഇസ് പാരലൽ ടു എ ഗിവൻ വെക്റ്റർ. പാസ് ചെയ്യുന്ന പോയിന്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെ എ വെക്റ്റർ ആക്കി എഴുതാ. അതാണ് എ വെക്റ്റർ ആയിട്ട്. അപ്പോൾ എ വെക്റ്റർ എന്ന് പറഞ്ഞാൽ പാസ് ചെയ്യുന്ന പോയിന്റ് ഇതല്ലേ, എന്നെ വെക്റ്റർ ആക്കി എഴുതാ. ആരാണ്? ഫൈവ് ഐ പ്ലസ് ടു ജെ മൈനസ് ഫോർ കെ. മനസ്സിലായോ? ഇതിനെ എ വെക്റ്റർ ആക്കി. ഇനി പാരലൽ വെക്ടർ, പാരലൽ ടു ദി വെക്ടർ, ഇതാണ് പാരലൽ വെക്ടറിനെയാണ് ബി ആയിട്ട് എടുക്കുന്നത്. വെക്ടർ ബി ആണ് പാരലൽ വെക്ടർ. അപ്പൊ ത്രീ ഐ പ്ലസ് ടു ജെ മൈനസ് എയ്റ്റ് കെ. ഒരു പോയിന്റ് കൂടെ ഒരു പാരലൽ വെക്ടർ, ഒരു പോയിന്റ് കൂടെ പാസ് ചെയ്യുന്ന ലൈൻ വിച്ച് ഇസ് പാരലൽ ടു എ ഗിവൻ വെക്ടർ ആണ്. വെക്ടർ ഇക്വേഷൻ തന്നിട്ടുണ്ട് ഫോർമുല. അപ്പൊ വെക്ടർ ആർ ഈക്വൽ ടു ആരാണ്? ദാറ്റ് ഈസ് വെക്ടർ ഇക്വേഷൻ. വെക്ടർ ഇക്വേഷൻ ഈ ഫോർമുല കൊടുത്താൽ വെക്ടർ ആർ ഈക്വൽ ടു, ഒന്നും ചെയ്യണ്ട, എ പ്ലസ് എ ആർ ഐ ആളെ കൊടുക്കുക, ഫൈവ് ഐ പ്ലസ് ടു ജെ പ്ലസ് മൈനസ് ഫോർ കെ പ്ലസ് ലാംഡ. ഒരു കോൺസ്റ്റന്റ് ലാംഡ മ്യൂ എ സി എന്താണെന്ന് കൊടുക്കുക, ഒരു കോൺസ്റ്റന്റ് ലാംഡ ഇൻറ്റു വെക്ടർ ബി. ആരാണ്? ത്രീ ഐ പ്ലസ് ടു ജെ മൈനസ് എയ്റ്റ് കെ. ഇത്രയേ ഉള്ളൂ, തീർന്നു. വെക്ടർ ഇക്വേഷനായി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുട്ടികളെ? പഠിച്ചിട്ട് പോകുക. അടുത്തതിൻ്റെ കാർട്ടീഷ്യൻ ഇക്വേഷൻ പറ. കാർട്ടീഷ്യൻ ഇക്വേഷൻ, കാർട്ടീഷ്യൻ ഇക്വേഷൻ ഒന്നുമില്ല, ഈ ഫോർമുല കൊടുത്താൽ എടാ, എക്സ് മൈനസ് എക്സ് വൺ വൈ വൺ ഇസഡ് വൺ പാസ് ചെയ്യുന്ന പോയിന്റ്സ് ആരാ? എക്സ് മൈനസ് ഫൈവ് ബൈ ഈ എ ബി സി എന്ന് പറഞ്ഞ നമ്മളെ പാരലൽ വെക്ടേഴ്സിന്റെ കോഫിഷ്യൻസ്. ഈ എ ബി സി എന്ന് പറഞ്ഞാൽ പാരലൽ വെക്ടേഴ്സിന്റെ കോഫിഷ്യൻസ് ത്രീ ടു മൈനസ് എയ്റ്റ്. അപ്പം എക്സ് മൈനസ് ഫൈവ് ബൈ ആരാ? ത്രീ ഇസ് ഈക്വൽ ടു ആരാ? അടുത്ത് വൈ മൈനസ് വൈ വൺ, വിച്ച് മീൻസ് വൈ മൈനസ് വൈ വൺ ആരാ? ടു അല്ലെ? ഇത് എക്സ് വൺ വൈ വൺ ഇസഡ് വൺ വൈ വൺ ടു by b. b എന്ന് പറഞ്ഞാൽ ആരാണ്? പാരലൽ വെക്ടറിന്റെ കോഫിഷ്യന്റ് a b c കേട്ടോ. അപ്പൊ b ആരാ? 2 is equal to ആരാ? z minus z എന്ന് പറയണം, minus 4 by ആരാ? c. c എന്ന് പറഞ്ഞാൽ ഇവന്റെ കോഫിഷ്യന്റ് എത്രയാ? minus 8. ഈ മൈനസ് മൈനസ് ഒന്ന് പ്ലസ് ആവേ, സോ അവിടെ പ്ലസ് 4 എന്ന് എഴുതിയാൽ മതി. ക്ലിയർ? ഇത്രയേ ഉള്ളൂ കാർട്ടീഷ്യൻ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? പിടികിട്ടിയോ? ഇനിയൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാം, നമുക്ക് എക്സാമിനടുത്ത് വേറെ. അപ്പോൾ ഇത് കാർട്ടീഷ്യൻ ഇക്വേഷൻ നിങ്ങൾക്ക് ഓക്കെ ആയി, ഈ ക്വസ്റ്റ്യൻ എല്ലാം ഓക്കെ ആയി. ഇനി ഈ ക്വസ്റ്റ്യനൊക്കെ അങ്ങ് മറന്നേക്കി, ഈ പ്രോബ്ലം നിങ്ങൾക്ക് ഓക്കെ ആയി. പിടി കിട്ടിയല്ലോ? ഈ ക്വസ്റ്റ്യൻ ഒക്കെ അങ്ങ് മറന്നേക്കേ, ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഒരു വെക്ടർ ഇക്വേഷൻ തന്നിട്ട് കാർട്ടീഷ്യൻ ഇക്വേഷൻ, ഇതാ ഈ ഒരു വെക്ടർ ഇക്വേഷൻ തന്നു, ഇതാ ഒരു വെക്ടർ ഇക്വേഷൻ ഇങ്ങനെ തന്നിക്കുകയാണ്, ഇവന്റെ കാർട്ടീഷ്യൻ ഇക്വേഷൻ. അങ്ങനെ ചോദിക്കും, ഒരു വെക്ടർ ഇക്വേഷൻ തന്നിട്ട് റൈറ്റ് ഇറ്റ്സ് കാർട്ടീഷ്യൻ ഫോം എന്ന് ചോദിക്കും. അപ്പോൾ ഇവന്റെ കാർട്ടീഷ്യൻ പറ. അത് എപ്പോഴും ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഒരു ലാൻഡ് വെക്ടർ ഇക്വേഷൻ കാർട്ടീഷ്യൻ പോവാൻ ഇങ്ങനെ ഉള്ളൂ. ജനറൽ ഫോമും പഠി. എക്സ് മൈനസ് എക്സ് വൺ ബൈ അറിയാലോ, എക്സ് മൈനസ് ഈ ആദ്യത്തെ വെക്ടറിന്റെ കോഎഫിഷ്യൻസ് എടുത്ത് എഴുതാം. എക്സ് എക്സ് മൈനസ് ഫൈവ് ബൈ ഈ ഇത് എ വെക്ടർ ബി വെക്ടർ, ബി വെക്ടറിന്റെ കോഎഫിഷ്യൻ ത്രീ ഈക്വൽ ടു വൈ മൈനസ് ടു ബൈ ഇവിടുത്തെ ബി വെക്ടറിന്റെ കോഎഫിഷ്യൻ ആരാ? ടു ഈക്വൽ ടു ഇസഡ് മൈനസ് ഇവിടുത്തെ എ വെക്ടറിന്റെ അടുത്ത കെയുടെ കോഎഫിഷ്യൻ ആരാ? മൈനസ് ഫോർ ബൈ ഇവിടുത്തെ ബി വെക്ടർ, ഇവിടുത്തെ ബി വെക്ടറിന്റെ കെയുടെ കോഫിഷ്യൻ ആരാ? എയ്റ്റ് മൈനസ് എയ്റ്റ്. ഇതാണ് ഈ മൈനസ് മൈനസ് കൂടെ പ്ലസ്. ഇങ്ങനെയാണ് വെക്ടർ ഇക്വേഷൻ നിന്ന് കാർട്ടീഷ്യൻ ഇക്വേഷൻ പോകേണ്ടത്. മനസ്സിലായോ? എക്സ് മൈനസ് ഇയാള് ബൈ ഇവിടുത്തെ ആദ്യത്തെ ഇസ് ഈക്വൽ ടു വൈ മൈനസ് ഇവിടുത്തെ ജെയുടെ കോഫിഷ്യൻ ബൈ ഇവിടുത്തെ ജെയുടെ കോഫിഷ്യൻ ഇസ് ഈക്വൽ ടു ഇസഡ് മൈനസ് ഇവിടുത്തെ കെയുടെ കോഫിഷ്യൻ മൈനസ് ഫോർ ആയതുകൊണ്ട് പ്ലസ് ബൈ ഇയാള്. ഇപ്പിടി കിട്ടിയോ? മനസ്സിലായോ? ഇനി തിരിച്ച് സപ്പോസ് കാർട്ടീഷ്യൻ തന്നിട്ടുണ്ട് നിങ്ങൾക്ക്, വെക്ടർ ഇക്വേഷൻ എഴുതാൻ പറഞ്ഞു, എങ്കിലെഴുതേണ്ടത് വെക്ടർ ഇക്വേഷൻ എ പ്ലസ് ലാംഡ ബി എന്നാണ് ആദ്യത്തെ വെക്ടർ, ഈ ആളുടെ ഐ ജെ അപ്പൊ എത്ര? ഫൈവ് ഐ
പ്ലസ് ടു ജെ. ഇവിടെ പ്ലസ് അല്ലേ, പ്ലസ് വന്നാൽ മൈനസ് ആയിട്ട് എഴുതുക, മൈനസ് ഫോർ കെ. കാരണം ഇവിടെ ഇസെറ്റ് മൈനസ് മൈനസ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ഇവിടെ പ്ലസ് ആയത്. സോ ഇവിടെ ആക്ച്വലി മൈനസ് ആയിരുന്നു. നിങ്ങൾ പഠിക്കുന്ന എത്രയേ ഉള്ളൂ, ഞാൻ ഷോർട്ട് കട്ട് പഠിച്ചു വെക്കുക. ഇവിടെ മൈനസ് ആണെങ്കിൽ അതെ ഇവിടെ പ്ലസ് ഇട്ടാൽ മതി, പക്ഷെ ഇവിടെ പ്ലസ് ആണെങ്കിൽ മൈനസ് ഇടുക, സൈൻ ഓപ്പോസിറ്റ് ഇടുക. മൈനസ് ആണെങ്കിൽ ഇവിടെ പ്ലസ് ഇടുക, പ്ലസ് ആണെങ്കിൽ മൈനസ് ഇടുക. അങ്ങനെയും പഠിച്ചില്ലെങ്കിലും മനസ്സിലാക്കി പഠിക്കുന്നതാണ് നല്ലത്. എക്സ് മൈനസ് എക്സ് വൺ, വൈ മൈനസ് വൈ വൺ, ഇസെറ്റ് മൈനസ് ഇസെറ്റ് ആണെന്നാണ് വരേണ്ടത്. സോ ഇവിടെ പ്ലസ് ആയതുകൊണ്ട് ആക്ച്വലി ഇവിടെ ഉണ്ടായിരുന്ന ടേം ഏതാണ്ട, കാരണം ഇവിടെ വരേണ്ടത് ഇസെറ്റ് മൈനസ് മൈനസ് ഇസെഡ് ഉണ്ടെന്ന. സോ ഇസെറ്റ് മൈനസ് ഇസെഡ് ഉണ്ടെന്നാ. ഇവിടെ മൈനസ് ഫോർ, ഇതായത് ഇത് മൈനസ്, അപ്പൊ ഇസെറ്റ് മൈനസ് ഇങ്ങനെ ഇതായി, അതുകൊണ്ടാണ് ഇവിടെ പ്ലസ് ആയത്. മൈനസ് മൈനസ് വന്നപ്പോൾ പ്ലസ് ആയത്. സോ അപ്പൊ ഈ ആളാണ് എടുക്കേണ്ടത്, കാരണം ഇസെഡ് മൈനസ് ഇയാളുടെ കോഎഫിഷ്യന്റ് എന്നാ വരേണ്ടിയിരുന്നത്. പ്ലസ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലായി അവിടെ മൈനസ് ഫോർ ആയിരുന്നു. പ്രീട്ടിയോ, നിങ്ങൾ ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, പ്ലസ് ഫോർ ആണെങ്കിൽ മൈനസ് ആയിട്ട് എടുക്കുക. പ്ലസ് ഒരു കോൺസ്റ്റന്റ് ഇൻഡു ഡിനോമിനേറ്റർ അല്ല, അതേപോലെ ഡിനോമിനേറ്റർ വേറെ പ്ലസ് ഓ മൈനസ് നിങ്ങൾ നോക്കുന്നു വേണ്ട, അതേപോലെ അങ്ങോട്ട് എഴുതിയാൽ മതി. ആരാ ത്രീ ആയി പ്ലസ് ടു ജെ മൈനസ് എയ്റ്റ് കെ. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. ഈ പ്ലസ് വരുമ്പോൾ മാത്രം ഇവിടെ മൈനസ് ആയി കൊടുക്കുക, അത് ഓർമ്മയിലിരിക്കട്ടെ. ഇത് ചോദിക്കും, കാർട്ടീഷ്യൻ തന്നിട്ട് വെക്റ്റർ എഴുതാനും വെക്റ്റർ തന്നിട്ട് കാർട്ടീഷ്യൻ എഴുതാനും ചോദിക്കും, ഉറപ്പായിട്ട് ചോദിക്കും കേട്ടോ. ഒരു രണ്ട് മാർക്കിന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അത് കിട്ടും, പഠിക്കണേ കേട്ടോ. ഓക്കെ കുട്ടികളെ, ക്വസ്റ്റ്യൻ കണ്ടോ. ഫൈൻഡ് ദ ഇക്വേഷൻ ഓഫ് എ പ്ലെയിൻ പാസിംഗ് ത്രൂ ത്രീ പോയിന്റ്സ്. ഈ മൂന്ന് പോയിന്റ്സും നോൺ കൊളീനിയർ ആയിരിക്കണേ, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി. പ്രൊപ്പോഷണൽ ആണെങ്കിൽ കൊളീനിയർ, പ്രൊപ്പോഷണൽ അല്ലെങ്കിൽ നോൺ കൊളീനിയർ. ഓമാര് പ്രൊപ്പോഷണൽ അല്ല, സോ നോൺ കൊളീനിയർ പോയിന്റ്സ്. മൂന്ന് പോയിന്റ് തന്നിട്ട് ആ മൂന്ന് പോയിന്റ് കൂടെ പാസ് ചെയ്യുന്ന പ്ലെയിൻ്റെ ഇക്വേഷൻ എഴുതാൻ പറഞ്ഞാൽ കാർട്ടീഷ്യൻ ഇക്വേഷൻ എഴുതിയാൽ മതി കേട്ടോ. വെക്റ്റർ ഇക്വേഷൻ എടുത്ത് പറഞ്ഞാൽ മാത്രം വെക്റ്റർ ഇക്വേഷൻ എഴുതുക. വെക്റ്റർ ഇക്വേഷൻ കൂടെ ഫോർമുല തന്നേക്കാം, ഞാൻ സാധനം പറയാറില്ല. ഫൈൻഡ് ഇക്വേഷൻ ഓഫ് എ പ്ലെയിൻ എന്നേ പറയുള്ളൂ. വെക്റ്റർ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇതിനെ ഒരാളെ എ വെക്റ്റർ ആയിട്ട് എടുക്കുക, ഒരാളെ ബി വെക്റ്റർ ആയിട്ട് എടുക്കുക, ഒരാളെ സി വെക്റ്റർ ആയിട്ട് എടുക്കുക. ഫോർമുല ചുമ്മാ ആർ എന്ന് വെറുതെ എഴുതുക, ആർ മൈനസ് ആ എ വെക്റ്റർ എഴുതുക. ഡോട്ട് ബി മൈനസ് എ ക്രോസ് സി മൈനസ്. ബി മൈനസ് എയും കണ്ടുപിടിക്കുക, സി മൈനസ് എയും കണ്ടുപിടിക്കുക. ക്രോസ് ഒന്നും കണ്ടുപിടിക്കേണ്ട, നിങ്ങൾ അങ്ങനെ ഇട്ടിരുന്നാൽ മതി. ഒരു എക്സ്പ്രഷനിൽ എഴുതി വെച്ചാൽ മതി, മാർക്ക് കിട്ടും കേട്ടോ. വെക്റ്റർ ഇക്വേഷൻ ചോദിച്ചാൽ ചോദിക്കാൻ ചാൻസ് കുറവാണ്. ഇക്വേഷൻ ഓഫ് എ പ്ലെയിൻ എന്നേ പറയുള്ളൂ, സാധാരണ പ്ലെയിൻ്റെ ഇക്വേഷൻ കാർട്ടീഷ്യനാണ് നമ്മൾ ഡോമിനേറ്റ് ചെയ്യുന്നത് കേട്ടോ. സോ കാർട്ടീഷ്യൻ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം, ഇതാണ് ഫോർമുല. അറിയാലോ, എക്സ് വൺ വൈ വൺ ഇസെറ്റ് വൺ, എക്സ് ടു വൈ ടു ഇസെറ്റ് ടു, എക്സ് ത്രീ വൈ ത്രീ ഇസെറ്റ് ത്രീ. സോ ഇക്വേഷനിൽ കൊടുത്ത് പറയടാ. അപ്പൊ എന്തോരും എക്സ് മൈനസ് എക്സ് വൺ ആര വൺ, വൈ മൈനസ് വൈ വൺ ആര വൺ, ഇസെറ്റ് മൈനസ് ഇസെറ്റ് വൺ ആര മൈനസ് വൺ. സോ ഇസെറ്റ് മൈനസ് ഇസെറ്റ് വൺ, ഇസെറ്റ് മൈനസ് ഇസെറ്റ് വൺ, ഇസെറ്റ് മൈനസ് മൈനസ് വൺ, അവിടെ പ്ലസ് വൺ എന്നാവേ ഡിറ്റർമിനന്റ്. ഓക്കെ, ദെൻ അടുത്ത് എക്സ് ടു മൈനസ് എക്സ് വൺ. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ സൈഡിൽ തെറ്റാതെ എഴുതിട്ടോ, എക്സ് വൺ വൺ ഇസെറ്റ് വൺ. ഇതാരാ എക്സ് ടു വൈ ടു ഇസെറ്റ് ടു, ഇതാരാ എക്സ് ത്രീ വൈ ത്രീ ഇസെറ്റ് ത്രീ. അടുത്ത് നമുക്ക് വേണ്ടത് ആരാണ് കുട്ടികളെ, എക്സ് ടു മൈനസ് എക്സ് വൺ എന്ന് പറഞ്ഞാൽ ടു മൈനസ് വൺ. അടുത്താരാ വൈ ത്രീ മൈനസ് വൺ, അടുത്താരാ ഫൈവ് മൈനസ് മൈനസ് വൺ, അടുത്താരാ എക്സ് ത്രീ മൈനസ് എക്സ് വൺ മൈനസ് വൺ മൈനസ് വൺ, അടുത്ത് ഫോർ വൈ ത്രീ മൈനസ് വൺ ഫോർ മൈനസ് വൺ, ഇസെറ്റ് ത്രീ മൈനസ് വൺ മൈനസ് ഫൈവ് മൈനസ് മൈനസ് വൺ ഈക്വൽ ടു സീറോ. ഒന്നും കൂടെ എക്സ് മൈനസ് വൺ വൈ മൈനസ് വൺ ഇസെറ്റ് പ്ലസ് വൺ, ഇവിടെ എത്ര, ഇത് വൺ ഇത് ടു ഇത് സിക്സ് ഇത് മൈനസ് ടു ത്രീ മൈനസ് ഫൈവ് പ്ലസ് വൺ മൈനസ് ഫോർ. ഇതിനെ എന്തിന് ഇക്വറ്റ് ചെയ്യുക, സീറോയ്ക്ക് ഇക്വറ്റ് ചെയ്യുക. ഇപ്പം കിട്ടിയോ. ഓക്കെ, ഇതിനെ സീറോ, എന്നിട്ട് ഈ ഡിറ്റർമിനന്റ് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യണം കേട്ടോ. ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കുക, എല്ലാവർക്കും അറിയാലോ. ഈ ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഐ തിങ്ക് ട്വന്റി സിക്സ് എക്സ് പ്ലസ് എയ്റ്റ് വൈ മൈനസ് സെവൻ ഇസഡ് ഈക്വൽ ടു നാൽപ്പത്തൊന്ന് കിട്ടും കേട്ടോ. നിങ്ങൾ എക്സ്പാൻഡ് ചെയ്താൽ മതി, ഇങ്ങനൊരു ആൻസർ കിട്ടും കേട്ടോ. ദിസ് ഈസ് ദി കാർട്ടീഷ്യൻ ഇക്വേഷൻ ഓഫ് ദി പ്ലെയിൻ. ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, മൂന്ന് പോയിന്റ് ഇങ്ങനെ തന്നിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി. ഈ ഫോർമുലയിൽ കൊണ്ട് കൊടുക്കടാ, വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഫോർമുലയിൽ കൊണ്ട് കൊടുക്കുക, കറക്റ്റ് ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്യണേ. ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്യാൻ അറിയാൽ ഇക്വൽ ടു സീറോ ഇക്വറ്റ് ചെയ്യുക. ഇവിടെ ഒരു കോൺസ്റ്റന്റ് വരും, അത് അപ്പുറത്തുണ്ടോ, അപ്പോൾ ഫോർട്ടി വൺ ആയിട്ട് പറഞ്ഞു. ദിസ് ഇസ് ദി കാർട്ടീഷ്യൻ ഇക്വേഷൻ ഓഫ് ദി പ്ലെയിൻ. വെക്റ്റർ ഇക്വേഷൻ ചോദിച്ചാൽ മാത്രം വെക്റ്റർ എഴുതിയാൽ മതി, ഇക്വേഷൻ ഓഫ് എ പ്ലെയിൻ എന്ന് ചോദിച്ചാൽ കാർട്ടീഷ്യൻ എഴുതിയാൽ മതി കേട്ടോ. ജനറലി അങ്ങനെയാണ് ചോദിക്കാൻ ചാൻസ് കൂടുതൽ കേട്ടോ. സോ കാർട്ടീഷ്യൻ ഇക്വേഷൻ മനസ്സിലായാലോ. ഈ ഒരു ക്വസ്റ്റ്യൻ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മനസ്സ് പറയുന്നു ഇത് വേണമെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഇതും കൂടെ പഠിച്ചിട്ട് പോകുക കേട്ടോ. ഈസി അല്ലേ, പഠിച്ചിട്ട് പോണേ. ഇതും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് മറക്കരുത്, വീണ്ടും വീണ്ടും പറയുകയാണ് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്. ഓക്കെ, പഠിക്കുമല്ലോ.
ശരി. എന്നാൽ അപ്പോൾ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിൻ്റെ വീഡിയോ അറിയൂ, ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് അറിയാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്, പഠിക്കണം. ഇതും കൂടെ ഒന്ന് പഠിച്ചേക്കണേ. അപ്പോൾ ശരി എന്നാൽ എല്ലാവർക്കും ഒരു ഓൾ ദി ബെസ്റ്റ്. ഓക്കെ, ശരി.